بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد നമ്മളൊക്കെ സദഖ നൽകുന്നവരാണ് സദഖയുടെ പ്രതിഫലം മനസ്സിലാക്കി നമ്മൾ ചെയ്താൽ കൂടുതൽ കൂടുതൽ ബെനിഫിറ്റുകൾ നമുക്ക് നേടാൻ കഴിയും സദഖ അഞ്ച് വിഭാഗമാണെന്ന് ഇമാം സയ്യൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുണ്ട് ബഖയത്തുൽ മുസ്തർഷിദീൻ 69-ാമത്തെ പേജിൽ നമുക്കിത് കാണാം അന്ന സവാബ സദഖത്തി ഖംസതു അൻവാഉ സദഖയുടെ പ്രതിഫലം അഞ്ചു ഇനമാണ് ഒന്നാമത്തെ ഇനം ഒന്നിന് പത്ത് കൂലി കിട്ടുന്ന സദഖ ഒന്നിന് പത്ത് കൂലി അതേതാണ് വഹിയ അല സഹീഹിൽ ജിസ്മ് ആരോഗ്യവാനായ രോഗങ്ങളൊന്നുമില്ലാത്ത പ്രയാസങ്ങളൊന്നുമില്ലാത്ത ഒരാൾക്ക് നമ്മൾ സദഖ കൊടുത്തു നമുക്ക് ഒന്നിന് പത്ത് കൂലി ലഭിക്കുന്നതാണ് രണ്ടാമത്തെ വിഭാഗം വാഹിദത്തുൻ ബിതിസ്ഈൻ ഒന്നിന് 90 കൂലി ലഭിക്കുന്ന സദഖ അതേതാണ് വഹിയ അലൽ അഅമാ വൽ മുബ്തല അന്ധനായ ഒരാൾക്ക് നമ്മൾ കൊടുക്കുന്ന സദഖ അതുപോലെ രോഗം കൊണ്ട് പരീക്ഷിക്കപ്പെടുന്ന ആളുകൾക്ക് നമ്മൾ കൊടുക്കുന്ന സദഖ അതിന് ഒന്നിന് 90 കൂലി നമുക്ക് ലഭിക്കും മൂന്നാമത്തെ വിഭാഗം വാഹിദത്തുൻ ബിതിസ്ഇമി ഒന്നിന് 900 കൂലി ലഭിക്കുന്ന സദഖയാണ് അതേതാണ് അലദി ഖറാബത്തിൻ മുഹ്താജ് നമ്മുടെ കുടുംബത്തിൽപ്പെട്ട പാവങ്ങളായ ആളുകൾക്ക് നമ്മൾ ചെയ്യുന്ന സദഖ അതിന് ഒന്നിന് 900 കൂലിയാണ് പടച്ച റബ്ബ് നമുക്ക് നൽകുന്നത് സുബ്ഹാനല്ലാഹ് പല ആളുകളും ആ വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധിക്കാറില്ല പുറത്ത് നല്ലോണം കൊടുക്കും കുടുംബത്തിലൊന്നും കൊടുക്കൂല അങ്ങനെ പാടില്ല കുടുംബത്തിലുള്ളവർക്കാണ് നമ്മൾ കൂടുതലായി കൊടുക്കേണ്ടത് നമ്മുടെ കുടുംബത്തിലുള്ളവർ പ്രയാസപ്പെടുമ്പോൾ പുറം നാടുകളിൽ പോയി നമ്മൾ സദഖ കൊടുക്കുന്നത് നല്ലതല്ല നമ്മുടെ കുടുംബത്തിന് കൊടുത്താൽ കുടുംബ ബന്ധം ചേർത്തിയതിൻ്റെ കൂലി നമുക്ക് എക്സ്ട്രാ ലഭിക്കും അത് ചില്ലറക്കാരിയല്ല വലിയ പ്രതിഫലമുള്ള കാര്യമാണ് കുടുംബത്തിലുള്ളവർക്ക് സദഖകൾ സക്കാത്തുകൾ കൊടുക്കാൻ നമ്മൾ സന്നദ്ധരാവണം അല്ലാഹു അനുഗ്രഹിക്കുമാറാവട്ടെ അടുത്തത് വവാഹിദത്തുൻ ബിമിഅതി അൽഫിൻ ഒന്നിന് 100,000 കൂലി വഹിയാതേതാണ് അലാദി ഖറാബത്തിൻ വഹിയ അലൽ അബവൈ അത് മാതാപിതാക്കൾക്ക് ചെയ്യുന്ന സദഖയാണ് പല ആളുകളും ശ്രദ്ധിക്കുന്നില്ല സ്വന്തം ഉപ്പാക്കും ഉമ്മാക്ക് വേറെ പൈസ ഉണ്ടല്ലോ എന്ന് കരുതി ഉമ്മാക്കും ഉപ്പാക്കും പൈസ കൊടുക്കാത്ത ആളുണ്ട് പാടില്ല നമ്മൾ ഇടക്കിടക്ക് നമ്മുടെ മാതാപിതാക്കൾക്ക് സദഖ കൊടുക്കണം ചുരുങ്ങിയത് മാസത്തിൽ നമ്മുടെ ശമ്പളം കിട്ടുമ്പോഴെങ്കിലും അതല്ലെങ്കിൽ നമ്മുടെ സന്തോഷവേളകളിലെങ്കിലും അവർക്ക് നമ്മൾ സദഖ കൊടുക്കണം അവരെ സന്തോഷിപ്പിക്കണം അവർ പാവങ്ങളാണ് അവർ പാവങ്ങളാണ് അവരുടെ മനസ്സിന്റെ സന്തോഷമാണ് നമ്മുടെ ജീവിത വിജയമെന്ന് ഞാനും നിങ്ങളും തിരിച്ചറിയണം കഴിയുന്നത് പോലെ അവർ പ്രായായില്ലേ വീട്ടിലെ ചെലവൊക്കെ വേറെ ആളാണ് നോക്കുന്നത് അനുജനാണ് അല്ലെങ്കിൽ അനുജത്തിയാണ് പുതിയ ആപ്പിളയാണ് എന്നൊക്കെ നമ്മൾ പറയും പക്ഷെ അതൊന്നും നമ്മൾ നോക്കണ്ട നമ്മൾ നമ്മളെ ഉമ്മാക്കും ഉപ്പാക്കും പൈസ കൊടുക്കുക അവരെ സന്തോഷിപ്പിക്കുക അവർ വെറുതെ അവരെ കീശയിലിട്ടോട്ടെ അവരുടെ പേഴ്സിൽ അവരുടെ അലമാരകളിൽ സൂക്ഷിച്ചു വെച്ചോട്ടെ കാരണം അത് കൊടുക്കുന്ന സമയത്ത് അവർക്കുണ്ടാവുന്ന ആ മാനസിക സന്തോഷം അതുകൊണ്ട് നമ്മൾ വിജയിക്കും അല്ലാഹു അനുഗ്രഹിക്കട്ടെ വവാഹിദത്തുൻ ബിതിസ്ഇമിഅതി അൽഫിൻ സുബ്ഹാനല്ലാഹ് അടുത്തത് ഒന്നിന് 900,000 കൂലി ഒന്നിന് 900,000 കൂലി കിട്ടുന്ന സദഖയാണ് ഏറ്റവും ഹൈ കാറ്റഗറിയായി ഇമാം സയ്യൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി എണ്ണിയിട്ടുള്ളത് വഹിയ അല ആലിമിൻ ഔ ഫഖീഹിൻ പണ്ഡിതന്മാർക്ക് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അവർക്ക് നൽകുന്ന സദഖ ഇൽമിന്റെ അഹലുകാർക്ക് നൽകുന്ന സദഖ ആ സദഖക്ക് ഒന്നിന് 900,000 കൂലിയാണ് ഇമാമുന സയ്യൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി ഇൽമിനെ നമ്മൾ സ്നേഹിക്കണം അള്ളാഹുവിന്റെ നൂറാണ് ഇൽമ്
ആ ഇൽമിനെ നമ്മൾ സ്നേഹിക്കണം. നമുക്ക് കഴിയുന്നതുപോലെ സഹായങ്ങൾ നൽകണം. ദീനി സ്ഥാപനങ്ങൾക്ക്, തഅലിമീങ്ങൾക്ക്, പണ്ഡിതന്മാർക്ക് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ, ഒത്താശകളൊക്കെ ചെയ്തു കൊടുക്കണം. നമ്മുടെ ദീനിന്റെ കാവൽ ഭടന്മാരാണ് പണ്ഡിതന്മാർ. തഅലിമീങ്ങൾ അവർക്ക് വേണ്ട ഖിദ്മത്തുകളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.